ശാസ്ത്ര ബോധത്തിൻ്റെ ശക്തി ഉണർത്തിക്കൊണ്ടാണ് സാറുടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ശാസ്ത്രബോധത്തെക്കുറിച്ചൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. കേട്ടിട്ടുണ്ടാവും ജയന്തി വിഷ്ണു നാർലിക്കർ ഇന്ത്യയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായ പ്രപഞ്ച ശാസ്ത്രജ്ഞനാണ് ജീവി നാർലിക്കർ. പൂനെയിലെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി സെൻറ്റർ ഫോർ അസ്ട്രോണമി ആൻഡ് അസ്ട്രാഫിസിക്സിൻ്റെ ഡയറക്ടറായിരുന്നു. ഇത് ശാസ്ത്രബോധം നിർവചിക്കുന്നത് വളരെ രസകരമായിട്ടാണ്. ഞാൻ അതുമാത്രം ശ്രദ്ധയാണ്. ഭഗവത്ഗീതയിലൊരു നാല് പേര് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇതാണ് ശാസ്ത്രബോധം എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇതേ ജ്ഞാനവാക്യാദം മുഖ്യാൽ മുഖ്യതരം മയ വിമർശ എന്നത് അശേഷേണ യഥേച്ഛാവും എന്ന് ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്ന വരികളുണ്ടല്ലോ, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ശാസ്ത്രബോധം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാസ്ത്രബോധത്തെക്കുറിച്ചുള്ള ലേഖനം നാർലിക്കർ പിന്നെ സംഹരിക്കുന്നത്. അല്ലയോ അർജുന, ഞാൻ ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നു. അത് ഞാൻ പറഞ്ഞതായതുകൊണ്ട് നീ അപ്പടി വിശ്വസിച്ച് ചെയ്തുകൊള്ളണമെന്നല്ല, ഇത് നിന്നെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് ആലോചിക്കുക, ആലോചിച്ചിട്ട് ഏതാണ് ശരിയെന്ന് നിനക്ക് തോന്നുമോ അത് ചെയ്യുക എന്നെ പറയുന്നു. ഇതാണ് ശാസ്ത്രബോധം എന്ന് വളരെ ലളിതമായിട്ട് നാർലിക്കർ ഉദാഹരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് അത്തരം കാര്യങ്ങൾ ആ ശാസ്ത്രബോധത്തെക്കുറിച്ച് ധാരാളമായി പ്രചരിപ്പിക്കേണ്ട ഒരു ഘട്ടമാണത്. അത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് സാർ നമ്മുടെ ഈ സാധ്യ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് അനുസ്മരണം നടത്തുന്നതിന് ജനാർദ്ദന മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.